ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ചെറിയൊരു ഹെൽത്ത് ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ചുമയും പനിയും ജലദോഷവും ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. എനിക്ക് ചെറിയ കോൾഡും പനിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ആ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ആ വീഡിയോ ഷെയർ ചെയ്താൽ ഉപയോഗപ്രദമാവുന്നവർക്ക് ഉപയോഗപ്രദമാവുമല്ലോ എന്ന് കരുതിയാണ് ഇതുകൂടി ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഇതുപോലെ വയ്യാതിരിക്കുന്ന സന്ദർഭങ്ങളിൽ രാത്രിയാണ് ഈ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്ത് ഞാൻ കുടിക്കാറ് കേട്ടോ. പക്ഷേ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല എനർജി ആയിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷം ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്ത് കുടിച്ചേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ചട്നി ആയിരുന്നു കേട്ടോ, കോക്കനട്ട് ചട്നി ആയിരുന്നു. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറുമാണ് സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത്, കാരണം സാമ്പാറാണ് മക്കൾക്ക് ഇഷ്ടം കൂടുതൽ. പക്ഷേ ഇന്ന് ഞാൻ വയ്യാത്തത് കാരണം ചട്നിയാണ് ഉണ്ടാക്കിയത് കേട്ടോ, കോക്കനട്ട് ചട്നിയാണ് ഉണ്ടാക്കിയത്. പക്ഷേ കൊള്ളായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിരുന്നു. ചില സമയത്തൊക്കെ നമ്മൾ ഇഡ്ഡലി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇഡ്ഡലി പാത്രത്തിൽ നിന്നും വെന്ത് കഴിയുമ്പോൾ ഇളകി വരാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് കുറച്ച് കൂടുതൽ എണ്ണ അതിലേക്ക് അപ്ലൈ ചെയ്യും. സാധാരണ ഞാൻ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ലായിരുന്നു. ഇപ്പോൾ കൂടുതൽ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഇളകി വരും കേട്ടോ. ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കത് ഇളക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ റെഡ് കോക്കനട്ട് ചട്നിയാണ് പ്രിപ്പയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഹെൽത്ത് ടിപ്സിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ടർമറിക് മിൽക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ടർമറിക് മിൽക്ക് അല്ല, അതിൻ്റെ കൂടെ ഞാൻ ഗാർലിക്കും പെപ്പറും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ടർമറിക് മിൽക്ക് പ്രിപ്പയർ ചെയ്യുന്നതല്ല, മോർണിംഗിൽ മക്കൾക്ക് പാല് കാച്ചുന്നതാണ് കേട്ടോ. അതുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് ടർമറിക് മിൽക്കിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ടർമറിക് മിൽക്കിൽ ഗാർലിക് കൂടി ചേർക്കുന്നത് കൊണ്ട് നമ്മൾ എം ടി സ്റ്റൊമക്കിൽ കഴിക്കാൻ പാടില്ല കേട്ടോ. എം ടി സ്റ്റൊമക്കിൽ കഴിച്ചാൽ സ്റ്റൊമക്ക് ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും. അത് മാത്രമല്ല, ഗാർലിക് നന്നായിട്ട് കുക്കായ ശേഷം മാത്രമേ കഴിക്കാവൂ. നമ്മൾ ഈ പാലിൽ ഗാർലിക് ഇട്ട ശേഷം നന്നായിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. കുക്ക് ചെയ്ത ശേഷം മാത്രമേ അത് ചെറിയ ചൂടോടെ നമുക്ക് കുടിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഗാർലിക് മിൽക്കിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോകാം കേട്ടോ. ഞാനിവിടെ 1 ഗ്ലാസ്സാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് 1 ഗ്ലാസ് കുടിച്ചാൽ മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും കുടിക്കരുത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് 1/2 ഗ്ലാസ് പാലും അതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഒരുമിച്ച് ഇട്ട് കൊടുത്ത ശേഷമാണ് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ പാല് കാച്ചില്ലേ, അതുപോലെ തന്നെ ചൂടാക്കി എടുത്താൽ മതി. ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ടതിന് ശേഷം പാല് കാച്ചുന്ന പോലെ കാച്ചി എടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് 1 ഗ്ലാസ് പാലിന് 2 ഗാർലിക്കാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. 1 ഗ്ലാസ് പാലല്ല, 1/2 ഗ്ലാസ് പാലും 1/2 ഗ്ലാസ് വെള്ളവും അതിലേക്ക് 2 ഗാർലിക്ക് ഒന്ന് ചതച്ചിട്ട് ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. പാല് നന്നായിട്ട് തിളയ്ക്കണം, അതായത് ഗാർലിക് നന്നായിട്ട് കുക്കാവണം കേട്ടോ. കുക്കായ ശേഷം മാത്രം ഇത് അരിച്ചൊഴിച്ചാണ് നമുക്ക് കുടിക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് പെപ്പർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പെപ്പർ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി, അതല്ലാന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ ക്രഷ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ടർമറിക് മിൽക്കിൽ പെപ്പർ ആഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാവോ? നമ്മൾ ഈ ടർമറിക്കിൽ കുർക്കുമിൻ എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഉണ്ട്, അതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അതിനാണ് ഇത്രയും ഉപയോഗങ്ങളൊക്കെ ഉള്ളത്. ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ക്യാൻസറസ്, ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ, അങ്ങനെ നിരവധി ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പെപ്പർ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ടർമറിക്കിലുള്ള കുർക്കുമിനെ ബോഡി നന്നായിട്ട് അബ്സോർബ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെപ്പർ പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ പെപ്പറിന് സെപ്പറേറ്റ് നിരവധി ഉപയോഗങ്ങളുണ്ട്. പക്ഷേ ഈ ടർമറിക്കിൻ്റെ കൂടെ ചേരുമ്പോൾ ഈ പെപ്പർ നമ്മുടെ ബോഡിയിലോട്ട് കുർക്കുമിൻ്റെ അബ്സോർഷൻ കൂട്ടും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി തന്നെ എടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു മഞ്ഞൾ കൃഷി ചെയ്യുന്ന ഒരു വീട്ടിൽ നിന്നുമാണ് മഞ്ഞൾപ്പൊടി വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ അവർ പൊടിച്ച് തരുന്ന മഞ്ഞൾപ്പൊടിയാണ്, നല്ല ഫ്രഷ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് സാധാരണ നമ്മൾ പാല് തിളപ്പിക്കും പോലെ തന്നെ തിളപ്പിച്ചെടുക്കുക. ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക, കാരണം ഈ ഗാർലിക് ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്കിത് അരിച്ചെടുത്ത് കുടിക്കാം. തണുപ്പിച്ച് ചെറിയ ചൂടോട് കൂടി വേണം കുടിക്കാം. ഇതിൽ വേറെ നമ്മൾ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ മധുരം വേണമെന്നുള്ളവർക്ക് തണുത്ത ശേഷം കുറച്ച് തേൻ ഒഴിച്ചിട്ട് കുടിക്കാം കേട്ടോ. ഈ ഒരു ഡ്രിങ്കിന് നിരവധി ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ചുമ, പനി, ജലദോഷം എന്നിവയുടെ സിവിയോറിറ്റി കുറയ്ക്കും. കാരണം നമ്മൾ ചുമയും പനിയും ജലദോഷവും ഒക്കെ തുടങ്ങുന്ന ഒരു സ്റ്റേജിലാണെങ്കിൽ നമുക്കിത് കുടിച്ചാൽ മതി കേട്ടോ. 2-3 ദിവസം ഇത് ഡെയിലി 1 ഗ്ലാസ് വെച്ചിട്ട് കുടിച്ചാൽ പെട്ടെന്ന് തന്നെ കുറയും. അപ്പോൾ സിവിയോറിറ്റി കൂടുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മെഡിസിൻ കഴിക്കുക. നിങ്ങൾ വേറെ ഏതെങ്കിലും മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരമേ കുടിക്കാവൂ. കാരണം ഗാർലിക്കിന് BP റെഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ഷുഗർ റെഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുർക്കുമിനും ഇതൊക്കെ റെഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിത് കുടിച്ചിട്ടുണ്ടെങ്കിൽ മെഡിസിൻ കൂടെ എടുക്കുന്നവരാണെങ്കിൽ നന്നായിട്ട് ഷുഗറും BP ഒക്കെ ഡൗൺ ആയി പോകും. അപ്പോൾ മെഡിസിൻ എടുക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രമേ ഏതൊരു ഡ്രിങ്കും കുടിക്കാവൂ കേട്ടോ. നമ്മൾ നാച്ചുറലാണെന്ന് കരുതിയിട്ട് അത് കഴിക്കരുത്, കാരണം നമ്മൾ കഴിക്കുന്ന ഡ്രഗുമായിട്ട് ഇൻട്രാക്ഷൻ സംഭവിക്കും.
അതുപോലെ തന്നെ ഈ ഒരു ഡ്രിങ്കിന് ബ്ലഡ് തിന്നിങ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് മെഡിസിൻ എടുക്കുന്നവർ ഈ ഒരു ഡ്രിങ്ക് കഴിക്കാതിരിക്കുക. അപ്പോൾ ചുമയും പനിയും ജലദോഷമൊക്കെ ഉള്ളവർ അതിൻ്റെ സിവിയോറിറ്റി കൂടുന്നതിന് മുന്നേ തുടക്കത്തിൽ തന്നെ ഈ ഒരു റെമഡി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ചുമയും പനിയും ജലദോഷത്തിൻ്റെയും ആ കാഠിന്യം ഒന്ന് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടാനും നമ്മുടെ എനർജി കൂട്ടാനും നമ്മുടെ ബോൺസിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനും ഒക്കെ ഈ ഒരു ഡ്രിങ്ക് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.